one Alpha or a Global School. This is my grandmother. She's gonna sing song for us. Aayiram kannumai kaathirunnu ninne naan ennil ninnu parannagunnoru paingili malarthen kili mannu veenadarinnilla paingili malarthen kili veeyil vannu I am Mrs. Mary Kutty, grandmother to Eric Jones Chanel, grade 2nd B, to my grandson. For all the things my hands have held, the best is my grandchildren. And you are one of them. Your life, your love, your stories of cars, guns and royals make my world happier. You may have outgrown my love, but you will near my heart. Always remember, believe in yourself. I cannot promise to be here for the rest of your life. And I promise to love and pray for you for the rest of my life. God bless you. With lots of love, your Amma. തനുമാശെ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 കന്നിമാശം പൂത്തു തളിർത്തു കൽപ്പനകൾ താളമെടുത്തു കന്നിമാശം പൂത്തു തളിർത്തു കൽപ്പനകൾ താളമെടുത്തു കണ്മണിയെ കണ്ടില്ലല്ലോ എന്റെ സഖി വന്നില്ലല്ലോ കണ്ടവരുണ്ടോ ഉണ്ടോ മഞ്ഞിലയിൽ മുങ്ങി തോത്തി തനുമാശെ ചന്ദ്രിക വന്നു എന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 ആത്മവിദ്യാലയമേ ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ അഴിമിലല്ല ജീവിതമല്ല മണിമിലല്ല ജീവിതമല്ല മണ്ണിൽ നീറിയോടും മണിമിലല്ല ജീവിതമെല്ലാം ആറടി മണ്ണിൽ നീറിയോടും ആത്മവിദ്യാലയമേ ആർവയിൽ ആത്മവിദ്യാലയമേ ായിടം
மன்றத்தால் பாயுன்னதுதே மாணிக்க கையால் தரம் மன்றத்தால் பாயுன்னதுதே மாணிக்க கையால் தரம் என்றவன் பாடும் நமலினக மந்தாரம் கூவிட்டவனே என்றவன் பாடும் நமலினக மந்தாரம் கூவிட்டவனே பூஞ்சாலே பாடாமோ கண்ணா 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 துளசி கதிர்னுள்ளியெடுத்து கண்ணன் ஒரு மாலைக்காய் ஒட்டாத்த நூலில் கெட்டி என்னும் ஜார்த்தான் ஞான் துளசி கதிர்னுள்ளியெடுத்த கண்ணன் ஒரு மாலைக்காய் ஒட்டாத்த நூலில் கெட்டி என்னும் ஜார்த்தான் ஞான் துளசி கதிர்னுள்ளியெடுத்த கண்ணன் ஒரு மாலைக்காய் ஒட்டாத்த நூலில் கெட்டி ും ചേർത്താൻ ഞാൻ എന്നെന്നും ചേർത്താൻ ഞാൻ തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണാ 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 கண்ணா கார்வர்ணன் தன்னுடைய மேனி காயாம்பு பூ விரிச்சு காணும்போ கண்ணினெந்தொரு ஆனந்தம் பரவேஷம் கார்வர்ணன் தன்னுடைய மேனி காயாம்பு பூ விரிச்சு காணும்போ கண்ணினெந்தொரு ஆனந்தம் பரவேஷம் கார்வர்ணன் தன்னுடைய மேனி காயாம்பு பூ விரிச்சு காணும்போ கண்ணினெந்தொரு ஆனந்தம் பரவேஷம் ஆனந்தம் பரவேஷம் கண்ணா நீ ஆடிய லீலகள் ஒன்னூடே ஆடுலே கண்ணா நீ ஆடிய லீலகள் ஒன்னூடே ஆடுலே கண்ணா நீ ஆடிய லீலகள் ஒன்னூடே ஆடுலே ஒன்னூடே ஆடுலே கண்ணா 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 சந்தத்தில் கண்ணெழுதி சந்தன புட்டுந்தொட்டு பொன்மயில் பீலி குத்திய கண்ணா நீ விளையாடு சந்தத்தில் கண்ணெழுதி சந்தன பொட்டுந்தொட்டு பொன்மயில் பீலி குத்திய கண்ணா நீ விளையாடு சந்தத்தில் கண்ணெழுதி சந்தன பொட்டுந்தொட்டு பொன்மயில் பீலி குத்திய கண்ணா நீ விளையாடு நின்னுள்ளில் விளையாடு கண்ணா நீ ஆடிய லீலகள் ஒன்னோடு ஆடுலே கண்ணா நீ ஆடிய லீலகள் ஒன்னூடே ஆடுலே கண்ணா நீ ஆடிய லீலகள் ஒன்னூடே ஆடுலே ஒன்னூடே ஆடுலே கண்ணா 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 துளசி கதிர்னுள்ளியெடுத்து கண்ணன் ஒரு மாலைக்காய் ஒட்டாத்த நூலில் கெட்டி என்னென்னும் சார்த்தான் ஞான் துளசி கதிர்னுள்ளியெடுத்த் கண்ணன் ஒரு மாலைக்காய் ஒட்டாத்த நூலில் கெட்டி என்னென்னும் சார்த்தான் ஞான் துளசி கதிர்னுள்ளியெடுத்த் கண்ணா கண்ணா கண்ணா
கண்ணா கண்ணா கண்ணா கண்ணா கண்ணா. പ്രിയമുള്ള ഓറ ഗ്ലോബൽ സ്കൂളിൻ്റെ എൽ കെ ജി വിഭാഗത്തിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളെ അവിടെയുള്ള അധ്യാപകരെ ഈ സ്കൂളിൻ്റെ മറ്റ് പ്രവർത്തകരെ ഭാരവാഹികളെ ഈ വരുന്ന സെപ്റ്റംബർ 23-ാം തീയതി നിങ്ങൾ ആചരിക്കാൻ പോകുന്ന ഗ്രാൻഡ് ഫാദേഴ്സ് ഡേ എന്ന ഗ്രാൻഡ് ഫാ മുത്തച്ഛന്മാരെയൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്താൻ പോകുന്ന ഈ പരിപാടി സാധാരണഗതിയിൽ രക്ഷിതാക്കളും മറ്റും നടത്തുന്ന ഈ പരിപാടിയിൽ മുത്തച്ഛന്മാരെ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ മുത്തശ്ശിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി നടക്കുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സംരംഭത്തിന് മുതിർന്ന ഇതിൻ്റെ സംഘാടകരോട് ആദ്യം തന്നെ ഞങ്ങൾക്കുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. കൊച്ചുകൂട്ടുകാരെ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. നിങ്ങളുടെ എൽ കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന നാഷിസ് എന്ന കുട്ടിയുടെ മുത്തച്ഛനാണ് ഞാൻ. എൻ്റെ പേര് അബൂബക്കർ. ഒരു മുത്തച്ഛനും കൊച്ചുമകളും തമ്മിലുള്ള ഒരു ചെറിയ സംഭാഷണമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇതൊരു കവിത രൂപത്തിലാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. വളരെ ചെറുതാണ് എങ്കിലും ഈയൊരു ദിവസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി, ഈ ഒരു ആശയം വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടി ഞാൻ അവതരിപ്പിക്കുന്നത്. കൊച്ചുമകൾ മുത്തച്ഛനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. മുത്തച്ഛൻ അതിനുള്ള മറുപടി കൊടുക്കുന്നു. ഇതാണ് ഇതിന്റെ സാരാംശം. മുത്തച്ഛനെന്നോടിഷ്ടമുണ്ടോ? മുത്തച്ഛനിഷ്ടമേയുള്ളൂ കുഞ്ഞേ. മുത്തച്ഛനെന്നോടിഷ്ടമുണ്ടോ? മുത്തച്ഛനിഷ്ടമേയുള്ളൂ കുഞ്ഞേ. മുത്തച്ഛനിഷ്ടമാണെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു സമ്മാനം തന്നിടാമോ? മുത്തച്ഛനിഷ്ടമാണെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു സമ്മാനം തന്നിടാമോ? മുത്തച്ഛനെന്നോടിഷ്ടമുണ്ടോ? മുത്തച്ഛനിഷ്ടമേയുള്ളു കുഞ്ഞേ. മുത്തച്ഛനിഷ്ടമാണെങ്കിൽ എനിക്കിഷ്ടമുള്ളൊരു സമ്മാനം തന്നിടാമോ? ചോദിക്കു കുഞ്ഞേ, നിനക്കെന്തു സമ്മാനമാണ് ഞാനിപ്പോൾ തന്നിടേണ്ടു? ചോദിക്കു കുഞ്ഞേ, നിനക്കെന്തു സമ്മാനമാണ് ഞാനിപ്പോൾ തന്നിടേണ്ടു? ചോദിച്ചു കഴിയുമ്പോൾ വയ്യെന്ന് പറയുമോ? സങ്കടമാവും പറഞ്ഞിടാം ഞാൻ. ചോദിച്ചു കഴിയുമ്പോൾ വയ്യെന്ന് പറയുമോ? സങ്കടമാവും പറഞ്ഞിടാം ഞാൻ. ചോദിക്കു കുഞ്ഞേ, നിനക്കെന്തു സമ്മാനമാണ് ഞാനിപ്പോൾ തന്നിടേണ്ടു? ചോദിച്ചു കഴിയുമ്പോൾ വയ്യെന്ന് പറയുമോ? സങ്കടമാവും പറഞ്ഞിടാം ഞാൻ. ഇല്ലില്ല കുഞ്ഞിനെ കരയിക്കുവാനേ മുത്തച്ഛന മുത്തച്ഛനാകില്ല തോർത്തുകൊള്ളൂ. ഇല്ലില്ല കുഞ്ഞിനെ കരയിക്കുവാനേ മുത്തച്ഛനാകില്ല തോർത്തുകൊള്ളൂ.
എങ്കിലെനിക്കൊന്നും വാങ്ങിത്തരേണ്ടൊരു സമ്മാനമായൊരുമ്മ തന്നിടാമോ എങ്കിലെനിക്കൊന്നും വാങ്ങിത്തരേണ്ടൊരു സമ്മാനമായൊരുമ്മ തന്നിടാമോ ഒന്നല്ല ഒരായിരം ഉമ്മ തരാമെന്റെ പൊന്നുമുത്തിനി മുത്തച്ഛൻ ഒന്നല്ല ഒരായിരം ഉമ്മ തരാമെന്റെ പൊന്നാരമുത്തിനി മുത്തച്ഛൻ നന്ദി. Hi, I am Mehel Selim Chola from Grade 1 Vita. Happy Grandparents Day! Tips. So let's start. Grandpa, Grandma, Grandpa, Grandma, this song is for you. This day is for you. You are the best and I love you so much. Grandpa, Grandma. This is my grandmother. I am Nafisa. I was a teacher for 36 years in Government Alanallur High School. I am going to recite a Malayalam poem, Randu Karshakanmar. 1958 SSLC പരീക്ഷയ്ക്കുണ്ടായിരുന്ന മലയാളം ടെസ്റ്റിലെ രണ്ട് കർഷകർ എന്ന പദ്യമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കവിയുടെ നാമം മറന്നുപോയി. താമര മകൾ നുകർന്നിടുവാൻ വിമ്പിയിടുന്ന കോമളകരത്തിനാൽ ഭിക്ഷാപാത്രവും എന്തി ശ്രീ തഥാഗതൻ ചെന്നു കർഷക ധനികന്റെ വാതിൽക്കൽ കരുണതൻ കിരണം ചുറ്റും വീശി മുമ്പിലാ മുറ്റത്തുള്ള പൂത്തിലഞ്ഞിതൻ പൂത്ത പൂമ്പിൽ നിന്നവിടത്തെ പാത്രത്തിൽ പതിക്കയായി ആ മരം സമാർജിച്ച വസന്ത സമ്പത്തെല്ലാം ആമന്ദമരാമോദമന്തരീക്ഷത്തിൽ തിങ്ങി രാജലക്ഷ്മിയും യശോദരയും സ്വയം പുലുകാൻ രാഗവിഹ്വലം മോഹിച്ചരുന്ന കൈകൾ മെല്ലെ കേവലമൊരു പിടിവലി നല്ലിന ലോകപാവനൻ നീട്ടി ദിവ്യശരണത്രയീതനൻ നെല്ലളം നിട്ടുകൊണ്ടു നിൽക്കുമ കൃഷിക്കാരൻ തെല്ലുനീരസമോടെ പിച്ചക്കാരനെ നോക്കി വേല ചെയ്യണം വേല സമ്പന്നന കണ്ണിന്റെ മൂലകൂർപ്പിച്ചും കൊണ്ട് തന്നർത്ഥശാസ്ത്രം നോക്കി കാവിമുണ്ടുകാർക്കൊക്കെ സുഖിക്കാനുള്ള സത്രം ജോലിലാണ് അവിടേക്ക് പോയി കൂടെ വൈകിക്കാതെ ഞാനിരയ്ക്കുവാൻ ചെന്നാൽ വയലേകില്ല ധാന്യം ജ്ഞാനിയല്ലോ നിലം വേദാന്തം ശ്രവിക്കുവാൻ ഒന്ന് പുഞ്ചിരി കൊണ്ടു യുവതമൻ ചൊല്ലി ഞാനും എന്നുള്ള നിലക്കൊരു കൊച്ചു കർഷകൻ എത്രേ കാടുകൾ പിടിച്ചിടും മദ്യമാനസത്തിന്റെ മേടുകൾ നിരത്തിയിട്ടൊക്കെയും സമമാക്കി കനിവും അഹിംസയും പ്രേമവും അടിപ്പിച്ച് നനവുണ്ടാക്കി ശുദ്ധ സാത്വിക സംസ്കാരത്തിൽ ശാന്തി ജീവിതം വിതച്ചിടുവാൻ ശ്രമിക്കയാം ഞാൻ തനിച്ചതിൽ നിന്ന് രോമാഞ്ചം കൊയ്യും ലോകം എന്നുകം ചുമയ്ക്കുവാൻ മൂകജീവികളില്ല എന്നകം നിറക്കുവാനില്ലൊറ്റ വേലക്കാരൻ ഞാനൊരു വെറും സാധു കർഷകൻ വിളവെല്ലാം മാനവർക്കുമായൊപ്പം കൊയ്യുവാൻ കൊടുക്കും ഞാൻ കാവിമുണ്ടെല്ലാം തന്നെ കളവെന്നോതിപ്പോയ മാവുടൻ ക്ഷമയ്ക്കായി തൻ ഭിക്ഷാപാത്രം നിർത്തി. Hi, my name is Aishalana. My grandfather's name is Mr. Hamsa. My grandfather is a businessman. My grandfather is telling a story for me. Today, I am going to tell you a story. The story of a woodcutter. A man who used to cut the wood. That is his work. Every day morning,
He goes to the forest and cut the wood and make pieces, make firewood, you know, and take these pieces into the market and sell it and get money. Okay. One day, he was cutting a big tree. The tree was standing near the bank of a tree, bank of a river, not tree, bank of the river. So while he was cutting with his axe, okay, the axe fell down into the river, into the water. So the man was very sad and he became disappointed. He started crying. Okay. While he was crying, an angel appeared above the water and came to him and asked, "Why are you crying?" Okay. So he said, he told that I was cutting the tree and my axe fell down in the water. So the angel said, "Don't worry, I will look for your axe." So the angel dived into the water and went to the bottom of the river and took an axe, and it was made of gold, okay, and showed him, came to him and showed him, "Is this," and asked, "Is this your axe?" So he said, "No, this is not my axe." So the angel said, "Okay, don't worry, I will look for your axe." The angel went down again to the bottom and came out with a silver axe and showed him, "Is this your axe?" He said, "No, this is not my axe." So the angel said, "Okay, don't worry, I will find it." Went again into the bottom of the river and came out with his real axe, which was made of iron, and showed him, "Is this your axe?" He said, "Yeah, this is my axe." Okay? And the angel became very happy because the man told the truth. He told the truth. The angel said, "You are an honest man. You told the truth." So the angel gave the gold and silver, the whole tree, to the man. And he was very happy. Okay? So there is a moral lesson to learn from silver, the whole tree, to the man. And he was very happy. Okay? So there is a moral lesson to learn from here, from this story. What is it, you know? Truthfulness is rewarded. What is the truthfulness is rewarded, or honesty is rewarded. Okay? Right. Imana Ahmad, my grandfather's name is Dr. Humayun Kambiyar. He is going to sing a song for Grandparents Day. காடுகளில்லலம் பாடி வரும் தென்னலே செய்ய முளம் காடுகளில்லலம் பாடி வரும் தென்னலே அள்ளி மலர் காவுகளில் வள்ளிகளில் உயலாடும் தென்னலே அள்ளி மலர் காவுகளில் வள்ளிகளில் உயலாடும் தென்னலே விளையாடு
പാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ ോ ഇന്നൻ ജീവനിലും
അമ്പലത്തിൽ ഉത്സവത്തിന് ആയിരം പേര് ചെണ്ടമേളം തകിലുമേളം പഞ്ചവാദ്യം തേരോട്ടം അമ്പലത്തിൽ ഉത്സവത്തിന് ആയിരം പേര് ചെണ്ടമേളം തകിലുമേളം പഞ്ചവാദ്യം തേരോട്ടം മൂവന്തിക്ക് താലപ്പൊലി തേവർക്ക് പൂക്കവടി ഞങ്ങളുമുണ്ടേ പൂരം കാണാ പൈങ്കിളിയേ ഒളിരുന്നാട്ടേ പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നും ജീവനിലും കുഞ്ചവയൽ കൊയ്ത്തുകാലം വന്നണഞ്ഞല്ലോ പൊന്നരിവാൾ മൂച്ച കൂട്ടി കൊയ്യാൻ വായോ പെണ്ണാളേ കുഞ്ചവയൽ കൊയ്ത്തുകാലം വന്നണഞ്ഞല്ലോ പൊന്നരിവാൾ മൂച്ച കൂട്ടി കൊയ്യാൻ വായോ പെണ്ണാളേ ഞാനും എന്റെ കുഞ്ഞോളും കൊയ്ത്തരിവാൾ വാങ്ങിയില്ല മീനപ്പെണ്ണേ നീ പോരുന്നു അന്തിവയിൽ കാണു തുടങ്ങുന്നേ പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നൻ ജീവനിലും ആരീരാരോ പാടിയുറക്കാ കുഞ്ഞേ നീ ഉറങ്ങാൻ കൂട്ടിനിരിക്കാം ഞാൻ പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും ണം വന്നല്ലോ ഇന്നൻ ജീവനിലും ആരീരോ ആകാശക്കുന്നത്തെ പൊന്നമ്പിളി താഴേക്കൊന്നു നീ വായോ എന്നും നീ കണ്ണേനെ മാമൂൾ കൊടുക്കുമ്പോൾ ചാരത്തൊന്നു നീ വായോ എന്റെ ചാരത്തൊന്നു നീ വായോ ആകാശക്കുന്നത്തെ പൊന്നമ്പിളി താഴേക്കൊന്നു നീ വായോ താഴേക്കൊന്നു നീ വായോ ഊഞ്ഞാലിലാട്ട ഉമ്മ തരാം താരാട്ടുപാടി ഉറക്ക നിന്നെ താളത്തിലാട്ടി ഉറക്ക ആകാശക്കുന്നത്തെ പൊന്നമ്പിളി താഴേക്കൊന്നു നീ വായോ താഴേക്കൊന്നു നീ വായോ പൂഞ്ചോല നീറ്റിൽ നീരാട പുല്ലാനിക്കാട്ടിലൊളിച്ചിരിക്ക പൂവാടി നീളെ പൂവിറുക്ക പൂന്തേനുണ്ടു രസിക്ക പൂന്തേനുണ്ടു രസിക്ക ആകാശക്കുന്നത്തെ പൊന്നമ്പിളി താഴേക്കൊന്നു നീ വായോ താഴേക്കൊന്നു നീ വായോ ആമയുടെ മുയലിന്റെ കഥ പറഞ്ഞങ്ങനെ ആത്തുരസിച്ചു ചിരിക്കാം അമ്പാടിക്കണ്ണന്റെ ലീലാ വിനോദങ്ങൾ അന്തിത്തിരി വെച്ചു പാടാം അന്തിത്തിരി വെച്ചു പാടാം ആകാശക്കുന്നത്തെ പൊന്നമ്പിളി താഴേക്കൊന്നു നീ വായോ താഴേക്കൊന്നു നീ വായോ എന്നും നീ കണ്ണന് മാമു കൊടുക്കുമ്പോ ചാരത്തൊന്നു നീ വായോ എന്റെ ചാരത്തൊന്നു നീ വായോ Yeah.
തട്ടിയ കാലം കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം കുതിച്ചു ചാടിയും രണ്ട് തവളകൾ ഉണ്ടു കിണറ്റിനരികിൽ വന്നു കുതിച്ചു ചാടിയും രണ്ട് തവളകൾ ഉണ്ടു കിണറ്റിനരികിൽ വന്നു ദാഹനീരിനായി ദാഹനീരിനായി തുള്ളിവെള്ളം കണ്ട തവളകൾ തുള്ളി തുള്ളി ചാടി മൂത്ത തവള പറഞ്ഞു അനിയ മുങ്ങാ കുഴികളിടാം ചാടാം ഒന്നിച്ചു ചാടാം ഉള്ള വെള്ളം മുഴുവൻ നമുക്ക് സ്വന്തമാക്കാം നമുക്ക് സ്വന്തമാക്കാം കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം കുതിച്ചു ചാടിയും രണ്ടു തവളകൾ ഉണ്ടു കിണറ്റിനരികിൽ വന്നു ദാഹനീരിനായി ദാഹനീരിനായി ഒന്നു ചിന്തിച്ചിളയ തവള വിക്കി വിക്കി പറഞ്ഞു വേണ്ട ചേട്ടാ വേണ്ട വെറുതെ കുഴപ്പം കാട്ടരുതേ ചാകാൻ ഒരുങ്ങിടല്ലേ വെയിൽ തുടർന്നാൽ കിണർ വരണ്ട ഗതിയെന്താകും നമ്മുടെ ഗതിയെന്താകും കൊടിയ വേനൽക്കാലം കുളങ്ങൾ വറ്റിയ കാലം കുതിച്ചു ചാടിയും രണ്ട് തവളകൾ ഉണ്ടു കിണറ്റിനരികിൽ വന്നു കുതിച്ചു ചാടിയും രണ്ട് തവളകൾ ഉണ്ടു കിണറ്റിനരികിൽ വന്നു ദാഹനീരിനായി അസ്സലാമു അലൈക്കും ഹായ് എവരിബഡി മേനിക്കുണ്ടൊരു കുഞ്ഞാട് മേനി കൊഴുത്തൊരു കുഞ്ഞാട് പാൽനുര പോലെ വെളുത്താട് പഞ്ഞികണക്ക് മിനുത്താട് ഒരു നാൾ പള്ളിക്കൂടത്തിൽ മേരിയോടൊപ്പം കുഞ്ഞാട് അടിവെച്ചടി വെച്ചകമേറി അവിടെ ചിരിതൻ പൊടി പൂരം വെളിയന്മാരാം ചില പിള്ളേർ വെളിയിലിറക്കി പാവത്തെ പള്ളിക്കൂടം വിട്ടപ്പോൾ മേരി വരുന്നത് കണ്ടപ്പോൾ ഓടിയണഞ്ഞു കുഞ്ഞാട് മേരിക്കുണ്ടൊരു കുഞ്ഞാട് മേനി കൊഴുത്തൊരു കുഞ്ഞാട് പാൽനുര പോലെ വെളുത്താട് പഞ്ഞികണക്ക് മിനുത്താട് താങ്ക് യു ഇപ്പ കോള കോള
ചെന്നത് നന്ദു ചെന്നത് ഇവിടെ ഇവിടെ ഇവിടേക്ക് പൊട്ടിക്ക് പോയ കൊടുക്കല്ല ഇവിടെ ഇങ്ങനത്തെ ബാക്കളാണ് പൊട്ടി പൊട്ടിച്ച ഇവനും കുട്ടികളായിരുന്നു.
पपड़ा कुटे
ब्रश ചെടികൾക്ക് വെള്ളം കൊടുത്തും പുഷ്പങ്ങളോട് കുശലം പറഞ്ഞും അവൾ സന്തോഷത്തോടെ വീട്ടിൽ കഴിഞ്ഞു. ചുവന്ന പൂക്കൾ, വെള്ളപ്പൂക്കൾ, മഞ്ഞപ്പൂക്കൾ ഉണ്ടിവിടെ. മണമുള്ളവയും ഇല്ലാത്തവയും പല രൂപത്തിൽ പുഷ്പങ്ങൾ. ഒരു ദിവസം ദേവമോൾ ഒരു തുളസി ചെടിയും റോസാച്ചെടിയും അടുത്തടുത്തായി നട്ടു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവ വളർന്നു വലുതായി. റോസാപ്പൂക്കൾ കണ്ട് ദേവമോൾ സന്തോഷിച്ചു. പൂമ്പാറ്റകൾ റോസാപ്പൂവിന് ചുറ്റും എപ്പോഴും പറന്ന് നടന്നു. പൂച്ചെടികളെ കാണാൻ എന്നും ഒരു കുഞ്ഞിക്കാറ്റ് വരാറുണ്ട്. കുഞ്ഞിക്കാറ്റ് വരുമ്പോഴെല്ലാം ചെടികളെല്ലാം സ്നേഹത്തോടെ തലയാട്ടും. അവരെ തൊട്ടു തലോടിയിട്ടെ എന്നും കുഞ്ഞിക്കാറ്റ് പോകാറുള്ളൂ. ഒരു ദിവസം കുഞ്ഞിക്കാറ്റ് വന്നപ്പോൾ തുളസി ചെടി വിഷമിച്ച് നിൽക്കുന്നത് കണ്ടു. കാരണം ചോദിച്ചപ്പോൾ തുളസി ചെടി പറഞ്ഞു,
നിറവും ഭംഗിയുമുള്ളൊരു പൂവും പാവം എനിക്കില്ലല്ലോ. കുട്ടികളും പൂമ്പാറ്റകളുമെല്ലാം റോസാപ്പൂവിനടുത്തല്ലേ. അത് കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞിക്കാറ്റ് പറഞ്ഞു, ചന്തം കൂട്ടും റോസാ ചെടിയുടെ തണ്ടിൽ മുഴുവൻ മുള്ളല്ലേ. ഇലയിൽ പോലും നല്ല സുഗന്ധം തുളസിക്കല്ലാതാർക്കുണ്ട്. ഓരോരുത്തർക്കും കഴിവുകളും ഗുണങ്ങളും ഉണ്ട്, വേറെ വേറെ ആയിരിക്കുമെന്ന് മാത്രം. ആ കഴിവുകളിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്, അല്ലാതെ കരയുന്നത് കൊണ്ട് കാര്യമില്ല. നമുക്കുള്ള കഴിവുകൾ വളർത്തുകയാണ് നാം ചെയ്യേണ്ടത്. അത് കേട്ടപ്പോൾ തുളസിച്ചെടിക്ക് കാര്യം മനസ്സിലായി. കുഞ്ഞിക്കാറ്റിനോട് അത് സന്തോഷത്തോടെ തലയാട്ടി കാണിച്ചു.